ഹലോ ഗൈസ്, എല്ലാവർക്കും റോടോക്സിൻ്റെ മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വാട്സപ്പിലെ പ്രൈവസി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ അതുപോലെയുള്ള ഒരു പ്രൈവസി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ ഫോണ് ഏത് വിധേനയും പല രീതിയിൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ തേർഡ് പാർട്ടി അപ്ലിക്കേഷൻ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആൻഡ്രോയിഡിലും ഐഫോണിലും നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ, നമ്മുടെ കോള് ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നെങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമുക്കറിയാം നമ്മൾ ഒരുപാട് ക്യാമറ അപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ എഡിറ്റിംഗ് അപ്ലിക്കേഷൻസ് ഒക്കെ തേർഡ് പാർട്ടി അപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് പെർമിഷൻസ് അവർക്ക് ഇങ്ങനെ കൊടുക്കും. നമ്മളിങ്ങനെ വരുന്ന ഓരോ ഡയലോഗ് ബോക്സും അലോ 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 എന്നുള്ളത് ഇങ്ങനെ അലോ ചെയ്ത് കൊടുക്കും. അവർക്ക് അനുവാദം കൊടുക്കണം, അതായത് നമ്മുടെ കോണ്ടാക്ട്സ് അവർക്ക് ആക്സസ് ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ ഗാലറി ആക്സസ് ചെയ്യാം, അതുപോലെ നമ്മുടെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ആക്സസ് ചെയ്യാം, നമ്മുടെ മൈക്ക് ക്യാമറ എല്ലാം ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ ഒന്നും നോക്കാതെ, നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്നും വായിച്ചു നോക്കാതെ അഗ്രി കൊടുക്കുന്ന പോലെ നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കാറ് അല്ലെങ്കിൽ അലോ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ ഫോണ് തേർഡ് പാർട്ടി അപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അവരുടെ ആളുകൾ ഓതേഴ്സ് ചിലപ്പോൾ അത് ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആൻഡ്രോയിഡിലും ഐഫോണിലും സെപ്പറേറ്റ് കോഡ്സാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് നമ്മുടെ ഫോൺ ഹാക്ക് ആയിട്ടുണ്ടോ ഇല്ല എന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായി ഐഫോണിൽ എങ്ങനെയാണ് നമ്മുടെ ഫോണ് ഹാക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ കോൾ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മുടെ കീപാഡിൽ *#21# എന്ന് ഡയൽ ചെയ്ത് നമ്മുടെ കോൾ ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് പറയുന്ന ഒരു ഡയലോഗ് ബോക്സ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ളൊരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് കിട്ടുക. ഇങ്ങനെ കിട്ടുന്ന സമയത്ത് സെറ്റിംഗ് ഇൻ്ററോഗേഷൻ സക്സീഡഡ്, സെറ്റിംഗ് ഇൻ്ററോഗേഷൻ സക്സീഡ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് ഇതിലിങ്ങനെ വരും, നമുക്ക് സ്ക്രോൾ ചെയ്താൽ കാണും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, വോയിസ് കോൾ ഫോർവേഡിംഗ് ഓൾ കോൾസ് എന്നാണ് ആദ്യത്തെ ഓപ്ഷൻ, അത് ഡിസേബിൾ ആണ്. അതുപോലെ ഡാറ്റാ കോൾ ഫോർവേഡിംഗ് ഓൾ കോൾസ് ഡിസേബിൾ ആണ്, ഫാക്സ് കോൾ ഫോർവേഡിംഗ് ഓൾ കോൾസ് ഡിസേബിൾ ആണ്. ഇതുപോലുള്ള ഒരുപാട് ഓപ്ഷൻസ് എല്ലാം ഡിസേബിൾ ആണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. അതായത് ഇത് എല്ലാം ഡിസേബിൾ ആണ്. ഓൾറെഡി ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫോണിൽ എല്ലാം ഡിസേബിൾ ആണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ഫോണ് ഹാക്ക്ഡ് അല്ല എന്നുള്ളത് വെരിഫൈഡ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു കോഡ് അടിച്ചതിന് *#21# ഡയൽ ചെയ്തതിന് ശേഷം വരുന്ന ഡയലോഗ് ബോക്സിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം ഡിസേബിൾ ആണോ എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസേബിൾ ആണെങ്കിൽ നിങ്ങളുടെ ഫോണ് ഹാക്ക്ഡ് അല്ല എന്നാണ്. ഇതിലിപ്പോൾ ഏതെങ്കിലും ഡാറ്റാ കോൾ ഫോർവേഡിംഗ് ഒക്കെ എനേബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം, അതിൻ്റെ ഓപ്ഷൻസിൽ പോയി ചെക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ കോള് ഏതെങ്കിലും തരത്തിൽ വേറെ ഏതെങ്കിലും നമ്പറിലൊക്കെ ഫോർവേഡ് ആയി പോയിട്ടുണ്ടാകും, അതുകൊണ്ട് തന്നെ ചില കോളുകളൊക്കെ വരുന്ന സമയത്ത് നേരെ ആ ഒരു നമ്പറിലോട്ടാണ് കോൾ ഫോർവേഡ് ആയി പോകാൻ നിങ്ങൾക്ക് ഒരുപാട് കോൾസ് മിസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. മേ ബി വെരി ഇമ്പോർട്ടൻ്റ് കോൾസ് ഒക്കെ മേ ബി ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കോളൊന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. അതുപോലെ തന്നെ SMS ഡാറ്റ സിങ്കൊക്കെ അതുപോലെ ഫോർവേഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് അത് അറിയാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ആൻഡ്രോയിഡിൽ എങ്ങനെയാണ് ഈ ഹാക്ക്ഡ് ആണോ അല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളിട്ടുള്ളത് സാംസങ്ങിൻ്റെ Note 10 Lite ആണ് കേട്ടോ. ഇതിലെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ കീപാഡിൽ *#67# ഡയൽ ചെയ്തിട്ട് നമ്മൾ കോൾ ബട്ടൺ അമർത്തുക. അപ്പോൾ അവിടെ താഴെ MMI കോഡ് സ്റ്റാർട്ട് ആണെന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലുള്ള ഒരു ഇൻ്റർഫേസ് ലഭിക്കും. അതിൽ കോൾ ഫോർവേഡിംഗ് വെൻ ബിസി, വോയിസ് നോട്ട് ഫോർവേഡ്, ഡാറ്റ നോട്ട് ഫോർവേഡ്, ഫാക്സ് SMS, സിങ്ക് അസിങ്ക്, പാക്കറ്റ്, പാഡ് ഇതൊക്കെ നോട്ട് ഫോർവേഡ് ആണ്. ഇതിപ്പോൾ ഈ ഒരു ഫോണിൽ കോൾ ഫോർവേഡിംഗ് ബിസി ആകുമ്പോൾ ഫോർവേഡ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാം ഫോർവേഡ്, അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത കാര്യമല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫോർവേഡിങ്ങൊക്കെ നോട്ട് ഫോർവേഡ് ആണ് അല്ലെങ്കിൽ നോട്ട് വർക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ ഹാക്ക് അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി വേറൊരു കോഡും കൂടി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് *#62# കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇതേപോലെ തന്നെ സെയിം ആണ് വരിക, സെയിം ഇൻ്റർഫേസ് ആണ് ലഭിക്കുക. പക്ഷേ ഇൻ കേസ് ഒരു കോഡ് വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു കോഡ് കൂടി യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കോൾ ഫോർ ഗ്രൻ നോട്ട് റീച്ചബിൾ എന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ വിളിച്ചാൽ കിട്ടാത്തുമ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ഫോണ് കോള് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇതിൽ മനസ്സിലാവും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ഫോർവേഡ് ആണ്. അപ്പോൾ ഈ ഒരു കോഡും വർക്കിംഗ് ആണ്. അപ്പോൾ ഏതെങ്കിലും ആളുകൾ നമ്മുടെ ഫോണ് മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഒക്കെ നമ്മളെ കോള് ഫോർവേഡ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോഡ് ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോളൊന്നും വേറെ ആരുടെ നമ്പറിലേക്കും പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് ഇതിലൂടെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ്രോയിഡിൻ്റെ ഏകദേശം എല്ലാ മൊബൈൽസിലും നമുക്ക് ഈ ഒരു സൗകര്യം, അതായത് ഹാക്ക്ഡ് ആണോ അല്ല എന്നുള്ള ഈ ഒരു കോഡ് വർക്കിംഗ് ആണ്. ഓപ്പോ, വിവോ, സാംസങ്, റെഡ്മി പോലെയുള്ള എല്ലാ ഫോണിലും ഏകദേശം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊരു ഇത് വർക്കിംഗ് ആണ്, 100% വർക്കിംഗ് ആണ് എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇറ്റ്സ് മീ റാസ് പോപ്പ് സൈനിങ് ഓഫ് ഫ്രം റോടോക്സ്.